السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. بريم الله بريم شيخ جيلاني قدس الله سره العزيز تنگل ورگل ده بشد ما يا پرمبر يوم مادا بدا کل ده آتمي ما يا ونیت يوم തൻ്റെ ജീവിതത്തിൽ കൂടി ആത്മീയമായ ഉന്നതിയിലേക്ക് കടന്നു വരാൻ ആവശ്യമായ പശ്ചാത്തലങ്ങൾ ഒരുക്കി എന്നത് നേരത്തെ നാം സൂചിപ്പിച്ചു. ഈ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങൾ അവർകൾ കുഞ്ഞുനാൾ മുതലേ മാതൃകാപരവും ആത്മവിശുദ്ധി നിലനിർത്തിയതുമായ ജീവിത രീതി പിന്തുടർന്നാണ് മുന്നോട്ടു പോയത് എന്ന് മഹാനവറുകളുടെ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി മുഹ്യിദ്ദീൻ മാലയിൽ പറഞ്ഞതുപോലെ, മുതലായ റമളാനിൽ 30 നാളിലും മുല കൂടിക്കും കാലം മുലനെ തോടാതോവാർ. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങൾ അവർകൾ റമളാനു ഷെരീഫിൻ്റെ 30 ദിവസവും കുട്ടിപ്രായത്തിൽ മുല കുടിച്ചിരുന്നില്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മളിവിടെ അന്നു മുതലേ ആത്മവിശുദ്ധി നിലനിർത്തി മുന്നോട്ടു പോയ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഇത്തരം നിയമങ്ങളൊന്നും ബാധകമല്ല, നോമ്പ് നോൽക്കണം എന്ന നിർദ്ദേശം ആ കുട്ടിയോടില്ല, കുട്ടിക്ക് അതിന് സമയവുമായിട്ടില്ല. പക്ഷേ അള്ളാഹു തആല പ്രത്യേകം ആദരവ് നൽകുന്ന ചില ആളുകൾക്കുണ്ടാകുന്ന വിശുദ്ധമായിട്ടുള്ള സമീപനം ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിലും കാണാമായിരുന്നു എന്നാണ് സൂചിപ്പിച്ചതിൻ്റെ ചുരുക്കം. മഹാനായ ഇമാം ഷത്തലൂഫി തൻ്റെ ബഹജത്തുൽ അസ്റാറിൽ ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഉമ്മ ഉമ്മുൽ ഖൈർ ഫാത്തിമ ബിബി റളിയല്ലാഹുഅൻഹയെ സംബന്ധിച്ച് അൽ ഇമാമുൽ ഔറ അബൂ സയ്യിദുൽ ഹാഷിമി അൽ ജീലി വ ഉമ്മു അഹമ്മദ് അൽ ജീലിയ എന്ന് പറയുന്ന രണ്ടു മഹാന്മാരായിട്ടുള്ള ആളുകൾ, ഭാര്യയും ഭർത്താവും, അവർ പറയുകയാണ്, കാനലി ഉമ്മിൽ ഖൈരി, ഉമ്മുൽ ഖൈർ എന്ന് പറയുന്ന ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഉമ്മക്കുണ്ടായിരുന്നു, ഖദമുൻ ഫി ഹാദൽ അംരി, ഈ മതകാര്യത്തിൽ ഒരു പ്രത്യേകമായിട്ടുള്ള മഹത്വവും അതേപോലെ തന്നെ കീഴ്വഴക്കവും ഉണ്ടായിരുന്നു. ഒന്നിലധികം തവണ ഫാത്തിമ ബിബി പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. ലമ്മാ വലായ തുബിനി അബ്ദുൽ ഖാദിർ, എൻ്റെ മകൻ അബ്ദുൽ ഖാദിറിനെ ഞാൻ പ്രസവിച്ചപ്പോൾ, കാനലായ അള്ളഹു സദി ഈ ഫി നഹാരി റമലാൻ, റമലാനിന്റെ പകലിൽ എൻ്റെ കുട്ടി മുല കുടിക്കാറില്ല. വഹമ്മ അലന്നാസി ഹിലാൽ റമലാൻ, ഒരിക്കൽ റമദാൻ മാസത്തിന്റെ ചന്ദ്രൻ ഉദിച്ചോ എന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ അവ്യക്തതയുണ്ടായി. ഫാത്തൗനി, അങ്ങനെ അവർ എൻ്റെ അടുത്ത് വന്നു, സഅലൂനി അൻഹു, എന്നോട് അതേക്കുറിച്ച് ചോദിച്ചു. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ലം യൽതഖിമിൽ യൗമ സദിയൻ, ഇന്ന് കുഞ്ഞു മുല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. സുമ്മത്തലഹ അന്നദാലിക്കൽ യൗമ കാന മിൻ റമദാൻ, ആ ദിവസം റമദാനിൽ പെട്ടതായിരുന്നു എന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തു. വസ്തുഹ്ര ഫി ബിലാദിനാ ദാലിക്ക് ദാലിക്കൽ വഖ്തി, ആ സമയത്ത് നമ്മുടെ നാടുകളിൽ പ്രസിദ്ധമായ ഒരു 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 വർത്തമാനം വന്നു, അന്നഹു വുലിദലിൽ അഷ്റാഫി വലദുൻ ലാ യർലഹു ഫീ നഹാരി റമളാൻ, റമളാൻ മാസത്തിന്റെ പകലിൽ മുല കുടിക്കാത്ത ഒരു കുഞ്ഞ് അഹ്ലു ബൈത്തിൽ പ്രസവിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത നാട് നീളെ പരക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഇമാ തഫ്രീജുൽ ഖാത്തിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം, വുലിദ ഫി അവ്വലി ലൈലത്തിൻ മിൻ റമളാന സനത്ത് 70 വ 400, 470 ഹിജ്റ 470 റമളാനിലെ ആദ്യത്തെ രാവിലാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ പ്രസവിക്കപ്പെട്ടത്. അപ്പൊ ജനിച്ചപ്പോ തന്നെ റമളാനിലേക്കാണ് മഹാനവകൾ ജനിച്ചു വീഴുന്നത്. ആ റമളാൻ മുതൽ തന്നെ കുഞ്ഞുനാളിൽ തന്നെ നോമ്പിനോടുള്ള ആത്മബന്ധം നിലനിർത്തി മുന്നോട്ടു പോകുന്ന വിശുദ്ധമായിട്ടുള്ള ശൈലിയാണ് മഹാനവകൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളിവിടെ മനസ്സിലാക്കുമ്പോൾ, ആ ചെറിയ പ്രായത്തിൽ തന്നെ ആത്മീയമായ കാര്യങ്ങളിലുള്ള ശുദ്ധിയും അതേപോലെ അതിലുള്ള പ്രതിബദ്ധതയും പ്രത്യേകമായിട്ട് നന്മകളോടുള്ള കമ്മിറ്റ്മെൻറ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരാൾക്ക് ചെറിയ പ്രായത്തിലൊക്കെ കുട്ടികൾക്ക് അങ്ങനെ സാധിക്കോ, ചെറിയ കുട്ടികൾക്ക് അടുത്ത് ബോധം ഉണ്ടാവോ എന്നൊന്നും വാസ്തവത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യനിൽ ശങ്കിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ തന്നെ പല ആളുകളുടെയും ചെറുപ്പത്തിലേയുള്ള അവസ്ഥകളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഒരു ഉദാഹരണമായി നിങ്ങൾ നോക്കൂ, സൂറത്തുൽ അംബിയാഇന്റെ 51-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വലഖദ് ആതൈനാ ഇബ്രാഹിമ റുഷ്ദഹു മിൻ ഖബ്ലി വകുന്നാ ബിഹി ആലിമീൻ. നിശ്ചയം ഇബ്രാഹിം നബി അലൈഹി സ്ലാമിന് പ്രായം തികയും മുമ്പ് തന്നെ തൻ്റെതായ വിവേകം നാം നൽകിയിരുന്നു. വലഖദ് ആതൈനാ ഇബ്രാഹിമ
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നാം നൽകിയിരുന്നു റുഷ്ദഹു, തന്റെ വിവേകം നൽകിയിരുന്നു. മിൻ ഖബലിഹി, തനിക്ക് നേരത്തെ തന്നെ പ്രായമൊന്നും തികയുന്നതിന് മുമ്പ് തന്നെ. വകുന്ന ബിഹി ആലിമീൻ, അദ്ദേഹം അതിന് യോഗ്യനാണെന്ന് നാം മനസ്സിലാക്കുകയും ചെയ്തിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് സൂറത്തുൽ അംബിയാഇന്റെ 51-ാമത്തെ ആയത്തിൽ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് തന്റേതായ വിവേകം നൽകി എന്നതിനർത്ഥം പൂർണ്ണ വിവേകം നൽകി എന്ന് തന്നെയാണ്. കാരണം എല്ലാ ആളുകൾക്കും എല്ലാ കുട്ടികൾക്കും ചെറിയ ചെറിയ ധാരണകളൊക്കെ നേരത്തെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അത് നൽകി എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലുള്ള വിവേകവും തനിക്ക് നൽകി എന്നാണ്. അതേപോലെ നിങ്ങൾ നോക്കൂ യഹയ്യാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് സൂറത്തു മറിയമിന്റെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് മറിയം പിന്നെ ബഹുമാനപ്പെട്ട യഹയ്യാ നബി അലൈഹി സ്വലാമിന് നാം കുട്ടിയായിരിക്കെ തന്നെ വിധി നൽകിയിരിക്കുന്നു. ഈ വിധി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന വിഷയത്തിൽ വിവിധ പക്ഷം മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗ്രന്ഥമാണോ അല്ലെങ്കിൽ നുബുവത്താണോ എന്നൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചർച്ചയിലും വിധിക്ക് ആവശ്യമായിട്ടുള്ള ചേറ്റം ചുരുങ്ങിയത് കാര്യങ്ങൾ വിലയിരുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സിദ്ധി അത് ചെറുപ്പത്തിലേ നൽകിയിരുന്നു എന്ന് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ നേരത്തെ തന്നെ അത്തരത്തിൽ നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിന് ഇസ്ലാമികമായോ പ്രമാണപരമായോ യാതൊരു തടസ്സമല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞ കുട്ടികളുണ്ട് ചരിത്രത്തിൽ. നിങ്ങൾ നോക്കൂ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തു മറിയമിൽ വിശദമായി പറയുന്നുണ്ടല്ലോ. മറിയമിന്റെ 29 മുതലുള്ള ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ബഹുമാനപ്പെട്ട മറിയം ബിവി റളിയല്ലാഹുവിനെ പ്രത്യേകമായിട്ട് ഗർഭം ധരിച്ചു. ഭർത്താവില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഈ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ ആളില്ല. ആ അവസ്ഥയിൽ ഒരു കുഞ്ഞിനെയുമായി തന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ സ്വാഭാവികമായും നാട്ടുകാരുടെ വളരെ മുനവെച്ചുള്ള സംസാരങ്ങളും അതേപോലെ പ്രതിഷേധ സ്വരങ്ങളും ഒക്കെ ശക്തമായി വരാൻ, ഓ മറിയമേ ഇങ്ങനെയൊന്നും നിങ്ങളുടെ പോലത്തെ ഒരു കുടുംബത്തിലുള്ള ആളുകൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള പ്രതിഷേധം, ജനങ്ങളുടെ ശക്തമായിട്ടുള്ള പിന്നെ പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ കുത്തുവാക്കുകൾ എല്ലാം വന്നപ്പോ ഫാഷാറത്തിലേഹി ഖുർആൻ പറയാൻ മറിയം ബിവി റളിയല്ലാഹുഅൻഹ ഈസാ നബി അലൈഹി ഇസ്ലാം എന്ന തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് ഇങ്ങനെ ആംഗ്യം കാണിച്ചു, ഒക്കെ ആ കുട്ടി പറയുമെന്ന അർത്ഥത്തിൽ. അപ്പൊ ജനങ്ങൾ ചോദിച്ചു കൈഫ നുക്കല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ, എങ്ങനെയാണ് തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങൾ സംസാരിക്കുക, നീ എന്താ ആളെ കളിയാക്കുകയാണോ എന്ന അർത്ഥത്തിൽ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാം തൊട്ടിലിൽ കിടന്നുകൊണ്ട് ജനങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത് എന്താ, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ വജഅലനി മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാദും തുഹയ്യ വബറൻ ബിവാലിദതി വലം യജഅൽനി ജബ്ബാറൻ ശഖിയ വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബഅസു ഹയ്യ ذلك عيسى بن مريم قول الحق الذي فيه يمترون. സൂറത്തു മറിയമിന്റെ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എത്ര വിശദമായിട്ടാണ് പറയുന്നത് ഇബ്രാഹിം നബി ഈസാ നബി അലൈഹി ഇസ്ലാം തന്നെ കുറിച്ച് പറയാൻ, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് അള്ളാഹു ഗ്രന്ഥം നൽകിയിട്ടുണ്ട്, എന്നെ നബിയാക്കിയിട്ടുണ്ട്, ഞാൻ എവിടെയാവുമ്പോഴും ഞാൻ അനുഗ്രഹീതനാണ്, നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും ഒക്കെ എന്നോട് കൽപ്പനയുണ്ട്, എന്റെ മാതാവിന് ഗുണം ചെയ്യണമെന്നും ഇവിടെ നമ്മൾ പ്രത്യേകം ഒന്ന് അണ്ടർലൈൻ ചെയ്യേണ്ടതുണ്ട്. ഓ ബറമ്പി വാലിദത്തി, എന്റെ ഉമ്മാക്ക് ഗുണം ചെയ്യണം, എന്തേ ഉമ്മാനെ മാത്രം പറയാൻ, എനിക്ക് വാപ്പയില്ലാതെ ഉണ്ടായ കുട്ടിയാണ് ഞാൻ എന്നുള്ള ആ ബോധം കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല അന്നേ നൽകിയിരുന്നു ഈസാ നബി അലൈഹി ഇസ്ലാമിന് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇനി നിങ്ങൾ നോക്കൂ ചെറിയ പ്രായത്തിൽ മുല കുടിക്കാതിരിക്കുന്നതിൽ എന്തെങ്കിലും നന്മുണ്ട് എന്ന് ഒരടിമക്ക് അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുക്കണതിനും വല്ല തടസ്സവും ഇസ്ലാമിലുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. ഇപ്പൊ ഉദാഹരണം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മൂസാ നബി ജനിക്കുന്ന സമയം ഫറോവ ആൺകുട്ടികളൊക്കെ ബനു ഇസ്രായേലിൽ നിന്ന് ജനിക്കുന്നവർ കൊല്ലു ഒന്നു കളയുന്ന കാലമാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മാക്ക് അള്ളാഹു തആല പ്രത്യേകം തോന്നിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടിയിലാക്കി നെയ്യിൽനദിയിലൊക്കെ കുട്ടി, ആ കുട്ടിയെ അതിനുശേഷം ഫിറൌന്റെ കൊട്ടാരത്തിൽ എത്തിച്ചിട്ട് ആ കുട്ടി മുല കുടിക്കുന്നില്ല. ഹറം അലഹിൽ മറാലി ആ സൂറത്തുൽ ഖസസിന്റെ 12-13 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് വഹറംന അലൈഹിൽ മറാളിയ മിൻ ഖബൽ ഖാലത ഹൽ അദുല്ലുക്കും അലാ മൻ യക്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹസൻ.
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാം ആ വീട്ടിൽ നിന്ന് മുലകുടിക്കുന്നില്ല. അവസാനം തന്റെ ഉമ്മയുടെ അടുത്തേക്ക് തന്നെ കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്ന് കുട്ടി സേഫായി തന്റെ വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കാനുള്ള സംവിധാനം അള്ളാഹു താല ഒരുക്കി കൊടുത്തു. അപ്പോ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു താല അവന്റെ ഇഷ്ടദാസന്മാരായ ആളുകൾക്ക് അത് ചെറുപ്പത്തിൽ തന്നെ മഹത്വമുള്ളവരായി മാറുമ്പോൾ അവർക്ക് ചില പ്രത്യേകമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതൊന്നും ഇസ്ലാമികമായോ പ്രമാണപരമായോ കുഴപ്പമില്ല. ആ വിശുദ്ധിയോടെയാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ കുഞ്ഞുനാളിലെ ജീവിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അള്ളാഹു താല അവിടുത്തെ മഹത്വം കൊണ്ട് നമ്മെ സാലിഹ്യങ്ങളിൽ പെടുത്തുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.